ഹായ് ഫ്രണ്ട്സ്, ടുഡേസ് ടോപ്പിക് ഇന്ത്യൻ മഹാസമുദ്രം. നമ്മൾ കഴിഞ്ഞ 2 ദിവസങ്ങളായി പസഫിക് സമുദ്രവും അറ്റ്ലാന്റിക് സമുദ്രവും പഠിച്ചു. ഇക്കഴിഞ്ഞ +2 പ്രിലിമിനറിയുടെ സെക്കൻഡ് സ്റ്റേജ് എക്സാമിന് പസഫിക് സമുദ്രം ആൻസറായി വരുന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി അടുത്ത സ്റ്റേജ് എഴുതുന്നവർ എന്തായാലും മഹാസമുദ്രങ്ങളൊക്കെ പഠിച്ചിട്ട് പോവുക. അവിടെ നമുക്ക് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഏറ്റവും വലിയ 3ാമത്തെ സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ആകെ വിസ്തൃതി 73.4 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. നമ്മൾ കമ്പയർ ചെയ്താണ് പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഏറ്റവും വലുത് ഏതാണെന്ന് നമ്മൾ ആദ്യം പഠിച്ചു. എന്താണ്? പസഫിക് ആണ്. അതിൻ്റെ എത്രയായിരുന്നു? 165.2 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആയിരുന്നു പസഫിക്. രണ്ടാമത് നമ്മൾ പഠിച്ച അറ്റ്ലാന്റിക് എത്രയായിരുന്നു? 82.4 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രം അതിൽ നിന്ന് കുറച്ചുകൂടെ കുറഞ്ഞു, 73.4 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. അങ്ങനെ കമ്പയർ ചെയ്ത് പഠിക്കുക. പ്രാചീന കാലത്ത് രത്നാകര എന്നറിയപ്പെട്ടിരുന്ന സമുദ്രം ഇന്ത്യൻ മഹാസമുദ്രമാണ്. പ്രാചീന കാലത്ത് അറിയപ്പെട്ടിരുന്ന പേരാണ് രത്നാകര. ഇന്ത്യയെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. അതല്ലേ, അത് നമുക്കെല്ലാം അറിയാവുന്നൊരു പോയിൻ്റാണ്. ഇന്ത്യയെ ചുറ്റി സ്ഥിതി ചെയ്യുന്ന സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. ഒരു രാജ്യത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ഏക സമുദ്രം. അങ്ങനെ നമ്മുടെ രാജ്യത്തിൻ്റെ പേരിൽ മാത്രമാണ് ഒരു മഹാസമുദ്രമുള്ളത്, അല്ലേ? ഇന്ത്യൻ മഹാസമുദ്രം ഒരു രാജ്യത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന, ഇന്ത്യയുടെ പേരിൽ അറിയപ്പെടുന്ന ഏക സമുദ്രം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇന്തോനേഷ്യൻ ദ്വീപുകളാണ് ജാവ, സുമാത്ര. ജാവ, സുമാത്ര എന്നിവ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. അത് ഇന്തോനേഷ്യൻ ദ്വീപുകളാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ആഴമേറിയ ഭാഗം വാർട്ടൺ ഗർത്തം. വാർട്ടൺ ഗർത്തത്തിന് 7725 മീറ്ററാണ്. ആ വാർട്ടൺ ഗർത്തം എവിടെയാണ്? ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഏറ്റവും ആഴമേറിയ ഭാഗമാണ്. അപ്പോൾ ഇതിന് മുമ്പ് നമ്മൾ 2 ഗർത്തങ്ങൾ പഠിച്ചു. എന്തൊക്കെയായിരുന്നു? ചലഞ്ചർ ഗർത്തം. എവിടെയായിരുന്നു ചലഞ്ചർ ഗർത്തം? അത് പസഫിക്കിലാണ് നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ പഠിച്ചു അറ്റ്ലാന്റിക് പഠിച്ചപ്പോൾ അവിടെ ഒരു ഗർത്തം പറഞ്ഞു. എന്താണ്? പ്യൂർട്ടോറിക്ക ട്രെഞ്ച് അതിലെ മിൽവോക്കി ഡീപ്പ് നമ്മൾ പറഞ്ഞു. അറ്റ്ലാന്റിക് സമുദ്രത്തിലെ ഏറ്റവും ആഴമുള്ള ഭാഗം പ്യൂർട്ടോറിക്ക ട്രെഞ്ചിലെ മിൽവോക്കി ഡീപ്പ് നമ്മൾ പറഞ്ഞു. അപ്പോൾ ആ പ്യൂർട്ടോറിക്ക ട്രെഞ്ച് അത് അറ്റ്ലാന്റിക്കിലെ. ഇപ്പം നമ്മൾ ഇന്ത്യൻ മഹാസമുദ്രം പഠിക്കുമ്പോൾ വാർട്ടൺ ഗർത്തം. മാലിദ്വീപ് ഏത് മഹാസമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? മാലിദ്വീപ് ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്, അല്ലേ? മാലിദ്വീപ് സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ. ചെങ്കടൽ, അറബിക്കടൽ, പേർഷ്യൻ കടൽ, ആൻഡമാൻ കടൽ, ബംഗാൾ കടൽ എന്നിവ സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ്. അപ്പം ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗമാണ് എന്തൊക്കെ? ചെങ്കടൽ, അറബിക്കടൽ, പേർഷ്യൻ കടൽ, ആൻഡമാൻ കടൽ, ബംഗാൾ കടൽ എന്നിവ സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ. അറേബ്യൻ ഉപദ്വീപിനും വടക്കേ ആഫ്രിക്കയ്ക്കുമിടയിൽ ഉള്ളിലേക്ക് കയറി കിടക്കുന്ന ഇടുങ്ങിയ കടലാണ് ചെങ്കടൽ, റെഡ് സീ. റെഡ് സീ എവിടെയാണ്? അറേബ്യൻ ഉപദ്വീപിനും വടക്കേ ആഫ്രിക്കയ്ക്കും ഇടയിൽ ഉള്ളിലേക്ക് കയറി കിടക്കുന്ന ഇടുങ്ങിയ കടലാണ് ചെങ്കടൽ. ഇന്ത്യക്കും അറേബ്യൻ ഉപദ്വീപിനും ഇടയിൽ കിടക്കുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗമാണ് അറബിക്കടൽ. നമുക്കറിയാലോ, നമ്മൾ അതിർത്തിയല്ലേ അത്. ഇന്ത്യക്കും അറേബ്യൻ ഉപദ്വീപിനും ഇടയിൽ കിടക്കുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗം അറബിക്കടൽ. ഗൾഫ് ഓഫ് ഏദൻ, ഗൾഫ് ഓഫ് ഒമാൻ, പേർഷ്യൻ ഗൾഫ് എന്നിവ സ്ഥിതി ചെയ്യുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ. ഇപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് എന്തൊക്കെ സ്ഥിതി ചെയ്യുന്നത്? ഗൾഫ് ഓഫ് ഏദൻ, ഗൾഫ് ഓഫ് ഒമാൻ, പേർഷ്യൻ ഗൾഫ്. ഈ ഗൾഫ് എന്ന് പറഞ്ഞാൽ ഇതിനകത്തോട്ട് കയറി നിൽക്കുന്ന ഭാഗമാണ് കേട്ടോ. അത് നമുക്ക് പ്രത്യേകം പഠിക്കാനുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങൾ പ്രധാനമായും ഉഷ്ണജലപ്രവാഹങ്ങളാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ജലപ്രവാഹങ്ങൾ പ്രധാനമായും ഉഷ്ണജലപ്രവാഹങ്ങളാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ പ്രധാന ജലപ്രവാഹങ്ങൾ മൊസാംബിക്, അഗുൽഹാസ്, മൊസാംബിക്, അഗുൽഹാസ് എന്നിവയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ അമേരിക്കൻ സൈനിക താവളമാണ് ഡീഗോ ഗാർഷ്യ എന്നത് എന്താണ്? അമേരിക്കൻ സൈനിക താവളം. എവിടത്തെ? ഇന്ത്യൻ മഹാസമുദ്രത്തിൽ. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തെക്കുറിച്ചുള്ള പോയിൻറ്റ്സുകളാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് പൊതുവെ അറിയാവുന്നതാണ്. നമ്മൾ ഇന്ത്യയെക്കുറിച്ച് പഠിക്കുമ്പോൾ, ഇന്ത്യൻ ജോഗ്രഫി പഠിക്കുമ്പോഴും ഒക്കെ വരുന്ന കാര്യങ്ങളാണ്. ഇനി നമ്മൾ നെക്സ്റ്റ് ഡേ നോക്കാൻ പോകുന്നത് അന്റാർട്ടിക് സമുദ്രമാണ്. അന്റാർട്ടിക് സമുദ്രം 4ാമത്തെ സമുദ്രം.
ഓക്കെ, താങ്ക് യു.